മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടണം കമ്പമില്ല മൊഴിക്കെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയാം വാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. ചൊൽപ്പൊങ്ങും തൃച്ചൂരന്മാരും മുപ്പാരിതിനുടയോന്റെ അയ്യപ്പാനിൻ കഴലിണ ഞാനെപ്പോഴും വന്നേ. കാറ്റുമോളം പേരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കും നേരം. 2-4 അനവധി കണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കോട്ടമുണ്ടാമതിനൊരു പാട്ടുപാടുന്നേ. പണ്ടു പരിചരനായൊരരജന്റെ മകളായിട്ടുണ്ടായി പോലൊരു മുക്കൊഞ്ചാതിയിൽ കന്യാ. ഉർവശി മേനക എന്നല്ല അപ്സര സ്ത്രീ വർഗങ്ങളിൽ സർവരും അവളെ കണ്ടാൽ നാണിച്ചൊളിക്കും. കാറൊക്കും തലമുടിയും പൂവക്കും മേനിയും നല്ല മാനക്കും മിനിയും കണ്ടാൽ നല്ലൊരു പെണ്ണ്. കാളി എന്നു പേരുമിട്ടു വളർത്തി മുക്കോനവളെ കാളിന്തിയിൽ തോണിയെടുത്തിടുവാനാക്കി. ഓളവും ഒഴുക്കുമുള്ള കാളിന്തിയെ കടത്തുവാൻ കാളിയാം അവൾക്കു ചുറ്റും പേടിയുമില്ല. മത്സ്യഗന്ധം അവൾ കേറ്റമുള്ളതു കാരണം പിന്നെ മത്സ്യഗന്ധി എന്ന പേരും പ്രസിദ്ധമായി. അങ്ങനെ വാഴുന്ന കാലം മാമുനി പരാശരനും മങ്ങെഴുന്നള്ളിനാൻ വഴി പോക്കനായിട്ട്. പേടമാൻ കൊടിയെ മിന്നൽ കൊടി പോലെ കണ്ട നേരം താടിക്കാരനയ്യോ തല കുലുക്കിപ്പോയി. ുന്നതെന്നു പാരാതെ കേട്ടവൾ ചൊന്നാനറിയനിന്ന്. നേരവും സന്ധ്യയെടുത്തു വാരിയുത്തുകൊള്ളുവാനും നേരം നീക്കം വരും വേഗം കടത്തിടണം. വെള്ളത്തിലേറെ പേടിയുള്ളവരാവുന്നു ഞാനും പുള്ളിമാൻ കണ്ണാളെ നീയും ഞാനേ കേറാവൂ. ഇത്തരം പറഞ്ഞ മുനി തന്നെയും തോണിയിലേറ്റി സുന്ദരി വഞ്ചി നീക്കി തുഴഞ്ഞുപോയി. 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 സുന്ദരി വഞ്ചി നീക്കി